അമ്മയെയും കാത്തോണേ. ആരാ? എന്റെ കുഞ്ഞിന്റെ പ്രാർത്ഥന കാളി കേൾക്കാണ്ടിരിക്കൂല. നമുക്ക് പോവാ കുഞ്ഞെ. കൂട്ടരെല്ലാം മുത്തപ്പൻ നടയിലെത്തിയിട്ടുണ്ട്. മുത്തപ്പന്റെ കെട്ടിയാണല്ലേ, എനക്കൊന്ന് നേരിട്ട് കാണണം. എവിടേക്കാണാവോ കാട്ടുടയോനും പിഴച്ച സന്തതിയും? നിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. മുത്തപ്പൻകാവിലെ വേല അതാ നീയും നിന്റെ കൂട്ടനും പറഞ്ഞ അവസാനത്തെ ന്യായം. എന്നിട്ട് ലാറ്റ്മേറും പട്ടാവും വന്നപ്പോൾ നീയും നിന്റെ കൂട്ടനും കല്ലും കുന്തവും കൊണ്ട് ആട്ടി ഓടിച്ചു. ഈ കാടൊഴിഞ്ഞ ഞാനും എന്റെ കുലവും പിന്നില്ല. ഞങ്ങൾക്ക് കാടിനൊക്കെ ഒരു ജീവനില്ല തമ്പ്രാനെ. ഉലമ്പുന്നോ? നീ ആ കാണുന്ന കണ്ട? ഈ പുഴയ്ക്കക്കരെ കാണുന്നതാ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ കോട്ട. അങ്ങാടിയിൽ പിരിക്കുന്ന ധാന്യവും കുരുമുളകും വേഗത്തിലെത്തിക്കാൻ അവർക്കൊരു വഴി വേണം. അതിന് മാത്രമാ നിന്റെയൊക്കെ ചൂരുമണക്കണ ഈ കാട്ടിലേക്ക് വന്നേ. നിന്റെയും നിന്റെ കുലത്തിലെ പെണ്ണുങ്ങളുടെ ജീവനും മാനത്തിനും വില പറയാൻ അറിയാഞ്ഞിട്ടല്ല. കുലദേവത കുടിയിരിക്കുന്ന കാടായത്. തമ്പ്രാരും മനയിലുള്ളവർ തത്വയിച്ചാ മതി. ഇംഗ്ലീഷ് പട്ടാളത്തിന്റെ ചമ്മാനങ്ങൾ കണ്ട് നമുക്കതല്ലേ ചെയ്യല്ലേ തമ്പ്രാനെ, ചെയ്യല്ലേ തമ്പ്രാനെ, ചെയ്യല്ലേ തമ്പ്രാനെ, രക്ഷിക്കേ. മുത്തപ്പൻകാവിൽ തെയ്യം തുടങ്ങി. ഇനിയൊരു കാരണം നിന്റെയൊന്നും രക്ഷകനായി വരില്ല. നീയൊക്കെ ഇവിടെ കിടന്ന് നിലവിളിച്ചാലും ഒരു കുലദേവതയും വരില്ല. ഗന്ധം കൂടും. ചോലെ അഭിമായി ചന്ദ
പകർന്നാട്ടത്തിന്റെയും പാട്ടുത്സവത്തിന്റെയും പൂരത്തുമർപ്പിൽ കൊട്ടിയാടുവാൻ ദേശവാസികൾ കച്ചെടുക്കുന്നത് തെയ്യവും നിറയും വാളേന്തിയ കോമരങ്ങളും കളിയാട്ടത്തിന് താൽത്തളവെത്തുന്നു. ആഢ്യകലകളെന്നും കൂത്തമ്പലങ്ങളിൽ ആടിത്തുമർക്കുമ്പോൾ അടിച്ചമർത്തപ്പെട്ട നാട്ടിന്റെ കാവികലാഭാവനയ്ക്ക് തമസ്കരിക്കാൻ കിട്ടിയ ഒരു പച്ചിലത്തുമ്പാണ് ഒരു ദീർഘസമാധിയുടെ പട്ടുനൂൽക്കൂട് പൊട്ടിച്ചുകൊണ്ടതാണ് ചിറകു വിടർത്തി പറന്നുയരുന്നു. തിരുവനന്തപുരം സെഞ്ചുറി സമയം സമർപ്പിക്കട്ടെ.